കുരങ്ങുപനി വൈറസ് ബാധ മൂലം തന്നെയാണ് ഉണ്ടാകുന്നത്. ആദ്യം പക്ഷേ രോഗിയായ വൈറസ് കുരങ്ങുകളിലാണ് കയറിപ്പറ്റുന്നത്. അത്തരം രോഗിയായ കുരങ്ങുകളിൽ നിന്നും ഏൽക്കുന്ന ചെല്ലുകൾ മനുഷ്യനെ കടിക്കുമ്പോൾ അല്ലെങ്കിൽ നാൽക്കാലികളെ കടിക്കുമ്പോൾ ആ ഇൻഫെക്റ്റഡ് ആയ നാൽക്കാലികളിൽ നിന്നും നമുക്കോ അല്ലെങ്കിൽ കുരങ്ങിൽ നിന്നും വരുന്ന ചെല്ലുകളിൽ നിന്നാണ് മറ്റുള്ളവർക്ക് രോഗം പകരുന്നത്. ആ ചെല്ല് നിങ്ങളുടെ നാൽക്കാലിയാണ് കടിക്കുന്നതെങ്കിൽ അതിൽ നിന്നും വീണ്ടും മനുഷ്യരിലോട്ട് പകരാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കാണ് രോഗബാധയുണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം ഇവർക്കാണ് കുരങ്ങുകളിൽ നിന്നുമുള്ള വൈറസുകൾ വഹിച്ചെത്തുന്ന ചെല്ലുകളുടെ കടിയേൽക്കാൻ സാധ്യതയുള്ളത്. വൈറസ് ശരീരത്തിൽ കയറി 5 ദിവസത്തിനുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങും. പെട്ടെന്ന് വരുന്ന പനി, കടുത്ത തലവേദന, പേശിവേദന, തളർച്ച എന്നിവയാണ് ലക്ഷണങ്ങൾ. ചിലരിൽ കുളിയിലും വിറയലും ഒപ്പം വെളിച്ചം സഹിക്കാനാകാത്ത ബുദ്ധിമുട്ടുകളും കാണാം. ഇത്തരം രോഗലക്ഷണങ്ങൾ ഉള്ളവർ ഏറ്റവും നേരത്തെ തന്നെ വൈദ്യസഹായം നേടാൻ ശ്രദ്ധിക്കുക.